ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ജെൻസ് ലൈഫ്. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് ഒരു ഇറ്റാലിയൻ ഡിഷ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡിഷിന്റെ പേര് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, വീഡിയോന്റെ ലാസ്റ്റ് പറയാട്ടോ. ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ആ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. എന്തായാലും നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 500 ഗ്രാം ബോൺലെസ് ചിക്കൻ ആണ് എടുത്തിട്ടുള്ളത്. നന്നായി ചെറുതാക്കി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് 2 വലിയ സബോള മീഡിയം സൈസിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലാണ് ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 12 വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് നമ്മളിപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഒരു ഗോൾഡൻ കളറിലേക്ക് ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്കതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പാകത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഒന്ന് ഇളക്കുമ്പോൾ തന്നെ അത് അതിന്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് കാണാനായിട്ട് പറ്റും. ഒരു വലിയ തക്കാളി മിക്സിയിൽ അടിച്ചതാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു വലിയ ക്യാപ്സിക്കം മീഡിയം സൈസിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഒക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് വൈറ്റ് സോസ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് 3 ടേബിൾ സ്പൂൺ തന്നെ മൈദ ചേർത്ത് കൊടുക്കണം. അതിലേക്ക് 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം, പാല് നമ്മൾ കുറേശ്ശെ മാത്രമാണ് കേട്ടോ ആഡ് ചെയ്യാൻ പാടുള്ളൂ. പാൽ ഒഴിച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമ്മൾക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഒരു 2 നുള്ള് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തേക്കണം. നമ്മുടെ ഒറിഗാനോ ഇല്ല, ഒറിഗാനോയ്ക്ക് പകരം നമ്മളിവിടെ പുതിനയിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഐറ്റം സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓവൽ ഷേപ്പുള്ളൊരു പാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് വൈറ്റ് സോസ് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ക്രസ്റ്റ് കളഞ്ഞിട്ടുള്ള ബ്രെഡാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ബ്രെഡിൻ്റെ പീസസ് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് വെച്ച് കൊടുത്തേക്കണം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കൻ്റെ ഫില്ലിങ് നിരത്തി വെച്ച് കൊടുക്കാം. അതിന് മുകളിലേക്ക് വൈറ്റ് സോസ് വീണ്ടും ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ തയ്യാറായിട്ടുണ്ട്. ഒരൈറ്റം കൂടി ബാക്കിയുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ ഞാൻ കാണിക്കുന്നത്. ചീസാണ്, വേറെ ഒന്നുമല്ല, മിൽക്കി മിസ്റ്റിൻ്റെ ചീസാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സെക്കൻഡ് ലെയറിന് വേണ്ടിയിട്ട് വീണ്ടും ബ്രെഡ് നിരത്തി വെച്ച് കൊടുക്കാം. ആദ്യം ചെയ്തതുപോലെ തന്നെ ഫില്ലിങ് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ 2, 3, 4 ലെയർ വരെ ഉണ്ടാക്കാം കേട്ടോ. 3 ലെയറാണ് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി വീണ്ടും വൈറ്റ് സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അവസാനത്തെ ലെയർ ബ്രെഡ് വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ ചിക്കൻ ഫില്ലിങ്ങും വൈറ്റ് സോസും ഒഴിച്ചു കൊടുക്കുക. ലാസ്റ്റ് ആയിട്ട് ഇതിൻ്റെ മേലെ ഞാൻ 2 ചീസ് ഷീറ്റുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് 10 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിപ്പോൾ നല്ല ചീസൊക്കെ നല്ല മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മുടെ വായിലൊക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഞാനിത് എൻ്റെ ഏട്ടനും ഗീതു ചേച്ചിക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. എന്തായാലും അവരെന്താ പറയണതെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ എടുത്തോ, അത് വായിക്കാൻ ഇതാണ് ഇറ്റാലിയൻ ഡിഷ് ആയിട്ടുള്ള ലസാനിയ. നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിച്ചേക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ദിസ് ഈസ് ജെൻ സൈനിങ് ഓഫ്.